പതിനായിരക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകളെ, കാശ്മീരിലെ ന്യൂനപക്ഷാവകാശം അവകാശപ്പെടുന്ന കാശ്മീരി മുസ്ലിങ്ങൾ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് അഭയാർത്ഥികളായിട്ട് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കേണ്ടി വന്നു. അന്ത്യത്തിൽ 170-ാം വകുപ്പ് 17-ാം വകുപ്പുകളൊക്കെ മാറ്റി ഇവർക്ക് തിരിച്ച് കാശ്മീരിൽ ചെന്ന് ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് അവിടെ എല്ലാം നോർമലാക്കാൻ, അവിടെ ജനിച്ചു വളർന്നവർക്കെല്ലാം ഏത് മതത്തിലുള്ളവരാണെങ്കിലും അവർക്ക് വളരെ ക്ലീനായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാനും അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ടുള്ള നടപടികൾ ഏതാണ്ട് സമ്പൂർണമാകുന്ന ലെവലിലെത്തി. 15 വർഷം അവിടെ താമസിച്ചിരുന്ന ആരായാലും അവർക്കവിടെ തുടരാനും ബാക്കിയുള്ളതിനും എല്ലാം സാധിക്കും എന്നുള്ള ഒരു കണ്ടീഷൻ കൂടി ഇംപ്ലിമെൻ്റ് ചെയ്ത് എല്ലാ മതത്തിനും എല്ലാ ജാതി അതീതൊന്നും അവിടെ പ്രശ്നമാകാത്ത വിധത്തിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ, ഏതായാലും NDA നരേന്ദ്രമോദിയും എല്ലാം ഇരിക്കുന്നിടത്തോളം ഇനി കാശ്മീരിന് പഴയ 370-ാം വകുപ്പിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല എന്ന ഉറപ്പായതോടുകൂടി, ശരിക്കും പുരോഗമനവാദികൾ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മുസ്ലിങ്ങളും കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാ മുസ്ലിങ്ങളും അതുപോലെ ജമ്മു കാശ്മീർ ഭരിക്കുന്ന ഈ മുഫ്തി സയ്യദ് മുഹമ്മദിൻ്റെ മകളാണെങ്കിലും ഉമർ അബ്ദുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഷെയ്ഖ് അബ്ദുള്ളയുടെ കുടുംബാംഗങ്ങളാണെങ്കിലും ഫറൂഖ് അബ്ദുള്ളയാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നെഞ്ചത്തടിച്ചുള്ള ഒരു കരച്ചിലാണ്. അതായത് ഹിന്ദുക്കൾ തിരിച്ചു വന്നാൽ ഞങ്ങളെ നശിപ്പിക്കും, ഹിന്ദു ഫോബിയ, ഹിന്ദുക്കളോടുള്ള വെറുപ്പ്, ഹിന്ദു ഫോബിയ എന്നുള്ള വാക്കാണ് ടൈംസ് നൗ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഹിന്ദുക്കളെ തകർക്കാനും അവിടെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കാനും പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി, അതുപോലെ തന്നെ അവിടെ ഉള്ള മുസ്ലിങ്ങളുടെ സഹായത്തോടുകൂടി, തീവ്രവാദികളുടെ സഹായത്തോടുകൂടി ഇന്റർനാഷണൽ നാഷണൽ ലെവലിൽ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് മതേതരത്വം പ്രസംഗിക്കുകയും മതേതരത്വം പ്രാവർത്തികമാക്കണമെന്ന് നിർബന്ധിക്കുകയും മതേതരത്വത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നവർ തന്നെ അവരുടെ പാർട്ടിയിലുള്ള മുസ്ലിങ്ങളെ ഒരുമിച്ച് ചേർന്ന് ഹിന്ദുക്കളെ അവിടെ നിന്ന് ജമ്മു കാശ്മീരിൽ നിന്ന് ഒരിക്കലും അവിടെ സ്റ്റേ ചെയ്യാൻ അനുവദിക്കാത്ത വിധത്തിൽ ഹിന്ദു ഫോബിയ എന്നൊരു വലിയ ലോബി ഉണ്ടാക്കിയിട്ട് ഹിന്ദു ഫോബിയ ആയി ചിത്രീകരിച്ച് ഹിന്ദുക്കളെ അവഹേളിക്കാനും അതുപോലെ എതിർക്കാനും ഹിന്ദുക്കളെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കാനും ഭീകരത വീണ്ടും തിരിച്ചു കൊണ്ടുവരാനും അവിടെ ഭരണത്തിലിരിക്കുന്ന വ്യക്തികളുടെ കൊട്ടാരങ്ങളും അവകാശങ്ങളും പ്രീവീപ്പേഴ്സ് മാതിരിയുള്ളതും എല്ലാം തൂത്തെറിഞ്ഞപ്പോഴത്തേക്കും പെരുവഴിയിലുള്ള സാധാരണ ഒരു വ്യക്തിയെപ്പോലെയായി ഫറൂഖ് അബ്ദുള്ളയായാലും ഉമർ അബ്ദുള്ളയായാലും മുഫ്തി സയ്യദ് മുഹമ്മദിൻ്റെ ആൾക്കാരായാലും MLA ആയാലും MPമാരായാലും ജമ്മു കാശ്മീരിൽ അവർക്ക് അസാധാരണമായ വിധത്തിൽ അവകാശം ഉണ്ടായിരുന്നു. കോടികളുടെ കൈയിട്ട് വാരലും കോടികളുടെ ബിൽഡിങ്ങിലുമൊക്കെയാണ് അവർ ഗവൺമെൻറ് ബിൽഡിങ്ങിൽ താമസിച്ചിരുന്നത്. അത് അവരുടെ ജന്മാവകാശമായിട്ട് അവർ കണക്കാക്കിയിരുന്നു. ഈ ന്യൂനപക്ഷങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നോ അതിൻ്റെ എല്ലാം പാപഭാരം അനുഭവിക്കേണ്ടി വന്നത് അവിടുത്തെ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കൾക്കാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് അഭയാർത്ഥികളായിട്ട് പലായനം ചെയ്യേണ്ടി വന്നത്. വേദനാജനകമായിട്ടുള്ള അവസ്ഥ ആ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കാനോ പറയാനോ മതേതര ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും ഇല്ല, പുരോഗമനവാദിക്കാരും ഇല്ല, ഈ അടുത്ത കാലത്ത് ഈ ലോകത്ത് നിന്ന് മഹാഭാഗ്യം കൊണ്ട് യാത്ര പറഞ്ഞ പത്രാധിപരും ഇല്ല, ആരും ഇല്ല. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഇല്ല. എല്ലാവരും മതേതരത്വം പറയും, ഹിന്ദുവിനെതിരെ നടക്കുന്നതാണ് മതേതരത്വം എന്ന് പുതിയ പുതിയ നിയമങ്ങൾ എഴുതി ചേർത്ത ഹിന്ദുക്കളോ BJPക്കാരോ ആരും അറിയാതെ ഇത്രയും കാലം ഭരിച്ചവര് ആ ഭരണഘടനയിൽ എഴുതി ചേർത്തത് എല്ലാ തിന്മകളും ഹിന്ദുക്കൾക്കെതിരായിട്ടായിരുന്നു. അതിൻ്റെ പരിണതഫലം അതൊന്ന് ശുദ്ധീകരിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ഹിന്ദു ഫോബിയ, ഹിന്ദുക്കളോടുള്ള വെറുപ്പ്, ഹിന്ദുക്കളോടുള്ള എതിർപ്പ് ഒരു വലിയ ഗ്രൂപ്പ് പച്ചയ്ക്ക് എതിർത്ത് പറയുന്നു. സാക്ഷര കേരളം, ആ സാക്ഷര കേരളത്തിൽ, മതേതര കേരളത്തിൽ, അതുപോലെ തന്നെ എല്ലാ സമത്വവുമുള്ള കേരളത്തിൽ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ആകാൻ ഒരു ഹിന്ദുവിൻ്റെ പേര് വന്നപ്പോഴത്തേക്കും അതെങ്ങനെയാണോ എതിർത്തത്, ഞങ്ങളുടെ വൈസ് ചാൻസലർ ഒരു സംഘീ വൈസ് ചാൻസലർ നമുക്ക് വേണ്ട, അയാൾ സംഘീയൊന്നുമല്ല, അയാൾ ഹിന്ദുവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും പേര് പറഞ്ഞു ഒരു സംഘീ വൈസ് ചാൻസലർ ഈ പരമപവിത്രമായ മതേതര ഭാരതത്തിൻ്റെ പരമപവിത്രമായ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ കോഴിക്കോട് ഗവൺമെൻറ് ചെലവിൽ നടക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന പോസ്റ്റ് ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്.
അത് സാധിക്കില്ല എന്ന് മതതീവ്രവാദികൾ പറയുമ്പോൾ ഇവിടെയുള്ള ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ഇടതുപക്ഷവും ഒന്നും ഒരക്ഷരം പോലും പറയുന്നില്ല. എന്തേ മതേതരവാദികളൊക്കെ എവിടെ പോയി? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നതും ജമ്മു കാശ്മീരിൽ ഇന്നലെ മിനിഞ്ഞാന്നും ഇന്ന് നടക്കുന്നതും ഒന്ന് തന്നെയാണ്. ജമ്മു കാശ്മീരിൽ എന്താ നടക്കുന്നതെന്ന് ടൈംസ് നൗവിലുണ്ട്, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. പിന്നെ കോഴിക്കോട് എന്താ നടക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വാർത്തകളായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. ഏതായാലും വർഗീയത വീഴും വികസനം വാഴുമെന്ന് പറഞ്ഞ് കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് നടന്നതാണ് ഇത്, ഭാരതത്തിൽ ഒരു സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇത്. എല്ലാം ഹിന്ദുവിനെതിരെയാണ്, എല്ലാം ഹിന്ദുവിനെതിരെയാണെന്നുള്ളത് ഓർമ്മിക്കുക, മറക്കാതിരിക്കുക.